ഹായ്, എല്ലാവരും സുഖമായിരിക്കാമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായും സുരക്ഷിതരായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. ഇൻ്റർവ്യൂ ക്വസ്റ്റ്യൻസിൽ ഇമ്പോർട്ടൻറ്റ് സെക്ഷനാണ് കേട്ടോ, ഇൻഫെക്ഷൻ കൺട്രോള്. അതിനകത്ത് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് സ്പില്ലേജ് മാനേജ്മെൻറ്റിനെ കുറിച്ചും ലോണ്ട്രി മാനേജ്മെൻറ്റിനെ കുറിച്ചുമാണ്. സ്പില്ലേജ് മാനേജ്മെൻറ്റിനകത്ത് രണ്ട് ടൈപ്പ് ഉണ്ട്. ബോഡി ഫ്ലൂയിഡ് എങ്ങനെ മാനേജ് ചെയ്യുന്നു എന്നുള്ളതും ബ്ലഡ് സ്പില്ലേജ് മാനേജ്മെൻറ്റ് എങ്ങനെയാണെന്നുള്ളതും ഉണ്ട് കേട്ടോ. ബോഡി ഫ്ലൂയിഡ് എന്ന് പറയുന്നത് യൂറിൻ, ഫീക്കസ്, വോമിറ്റ് പോലെയുള്ള ബോഡി ഫ്ലൂയിഡ്സ്, പിന്നെ ബ്ലഡ്. അത് രണ്ടും മാനേജ് ചെയ്യുന്ന അല്ലെങ്കിൽ രണ്ടും നമ്മൾ റിമൂവ് ചെയ്യുന്നത് രണ്ട് വ്യത്യസ്ത രീതികളിലാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കിയാലോ ഇന്ന്. ആദ്യം നമുക്ക് ബോഡി ഫ്ലൂയിഡ് സ്പില്ലേജ് നോക്കാം. അപ്പോൾ എന്തെങ്കിലും ഒരു ബോഡി ഫ്ലൂയിഡ് സ്പില്ലേജ് നമ്മൾ കാണുവാണെങ്കിൽ നമ്മൾ വി ഹാവ് ടു യൂസ് പ്രോപ്പർ PPE, ഗ്ലൗസ്, ഏപ്രൺ അതൊക്കെ ഇടുക. എല്ലാ പ്രോപ്പർ PPE എല്ലാം ധരിക്കണം. അത് കഴിഞ്ഞിട്ട് ആ ഏരിയ ഐസൊലേറ്റ് ചെയ്യണം. ഐസൊലേറ്റ് ദി ഏരിയ ലൈക്ക് നമുക്ക് സൈൻ ബോർഡ്സൊക്കെ വയ്ക്കാം, കോഷൻ ബോർഡൊക്കെ വയ്ക്കാം. അത് കഴിഞ്ഞിട്ട് സോക്ക് അപ്പ് ദി വിസിബിൾ മെറ്റീരിയൽ ആസ് പോസിബിൾ ആൻഡ് ഡിസ്പോസ് ഇറ്റ്. അത് ആ മെറ്റീരിയൽ വീണ് കിടക്കുന്ന ബോഡി ഫ്ലൂയിഡ് മാക്സിമം സോക്കപ്പ് ചെയ്യുക, അതിനുശേഷം ഡിസ്പോസ് ചെയ്യുക. ദെൻ ക്ലീൻ ദി ഏരിയ വിത്ത് വാം വാട്ടർ ആൻഡ് ഡിറ്റർജൻറ്റ്. വാം വാട്ടറും ഡിറ്റർജൻറ്റും വെച്ചിട്ട് ക്ലീൻ ചെയ്യുക. അതിനുശേഷം യൂസ് ക്ലോറിൻ റിലീസിങ് സൊല്യൂഷൻ ഓഫ് 1000 ppm ആൻഡ് ക്ലീൻ ദി ഏരിയ. അതായത് ക്ലോറിൻ റിലീസിങ് സൊല്യൂഷൻ 1000 parts per million സ്ട്രെങ്ത് ഉള്ള ക്ലോറിൻ റിലീസിങ് സൊല്യൂഷൻ വെച്ച് നമ്മൾ ക്ലീൻ ചെയ്യണം. ഇവിടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സ്റ്റെപ്പാണ്. നമ്മൾ ഒരിക്കലും ബോഡി ഫ്ലൂയിഡിൻ്റെ മുകളിൽ ഡയറക്റ്റ്ലി നമ്മൾ ക്ലോറിൻ റിലീസിങ് സൊല്യൂഷൻ ഒഴിക്കത്തില്ല. ഇപ്പോൾ എന്തെങ്കിലും യൂറിൻ്റെയോ ഫിക്കസിൻ്റെയോ ഒക്കെ മുകളിലേക്ക് ഡയറക്റ്റ്ലി ക്ലോറിൻ റിലീസിങ് സൊല്യൂഷൻ ഒഴിക്കുകയാണെങ്കിൽ ഇറ്റ് വിൽ കോസ് ഫ്യൂംസ്, അല്ലെങ്കിൽ അമോണിയയ്ക്ക് കാരണമാകും, ഫോർമേഷന് കാരണമാകും, ഫ്യൂംസ് വരും. സോ നമ്മൾ ഡയറക്റ്റ്ലി നമ്മൾ ഒഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം നമ്മൾ ക്ലീൻ ദി ഏരിയ വിത്ത് വാം വാട്ടർ ആൻഡ് ഡിറ്റർജൻറ്റ്. ദെൻ വി ഷുഡ് യൂസ് ക്ലോറിൻ റിലീസിങ് സൊല്യൂഷൻ ഓഫ് 1000 ppm യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ യൂസ് ചെയ്തേക്കുന്ന PPE, ഏപ്രണും ഗ്ലൗസ് എല്ലാം ഡിസ്കാർഡ് ചെയ്യണം. ഡിസ്കാർഡ് ചെയ്തതിന് ശേഷം ഹാൻഡ് ഹൈജീൻ ചെയ്യണം. ഇതാണ് ബോഡി ഫ്ലൂയിഡ് സ്പില്ലേജ്. ഇനി അടുത്ത് പറയാൻ പോകുന്നത് ബ്ലഡ് സ്പില്ലേജ് മാനേജ്മെൻ്റ് ആണ്. സെയിം തന്നെയാണ് ഏകദേശം സ്റ്റെപ്സ്. ആദ്യം നമ്മൾ എന്തെങ്കിലും ഒരു ബ്ലഡ് സ്പില്ലേജ് കാണുവാണെങ്കിൽ യൂസ് പ്രോപ്പർ PPE. അത് കഴിഞ്ഞ് ഐസൊലേറ്റ് ദി ഏരിയ, decontaminate the blood spillage with chlorine releasing solution 10,000 parts per million. ഇവിടെ 10,000 ആണ് കേട്ടോ. ഇവിടെ നമുക്ക് ബ്ലഡിൻ്റെ മുകളിലേക്ക് ഡയറക്റ്റ്ലി തന്നെ നമ്മൾ ഒഴിക്കുവാണ്, നോ പ്രോബ്ലം. പക്ഷേ അറൗണ്ട് ഒരു 20 മിനിറ്റ് നമ്മൾ ഇത് വെക്കണം. അതിനുശേഷം വൈപ്പ് അപ്പ് ദി സ്പില്ലേജ് വിത്ത് ഡിസ്പോസിബിൾ പേപ്പർ ഓർ ടവൽ ആൻഡ് ഡിസ്കാർഡ് ഇറ്റ് ഇൻ ടു ദി യെല്ലോ ബിൻ. യെല്ലോ ബിന്നിൽ വേണം നമ്മൾ കളയാൻ വേണ്ടിയിട്ട്. ബിൻ എന്ന് പറയുന്നത്, യെല്ലോ ബാഗ് എന്ന് പറയുന്നത് ഇൻഫെക്ഷസ് വേസ്റ്റ് ഇടാനുള്ളതാണ്. സോ അതിനകത്തേക്ക് നമ്മൾ ഡിസ്കാർഡ് ചെയ്യണം. അതിനുശേഷം വാഷ് ദി ഏരിയ വിത്ത് ഡിറ്റർജൻറ്റ് ആൻഡ് വാം വാട്ടർ. പിന്നെ നമ്മൾ PPE എല്ലാം ഡിസ്കാർഡ് ചെയ്യുക, ഹാൻഡ് ഹൈജീൻ ചെയ്യുക. ഇതാണ് നമ്മുടെ ബ്ലഡ് സ്പില്ലേജ് മാനേജ്മെൻറ്റ്. ഇനി അതുപോലെ തന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമ്മൾ ലോണ്ട്രി എങ്ങനെ മാനേജ് ചെയ്യുക എന്നുള്ളത് കേട്ടോ. അപ്പോൾ ലോണ്ട്രി മാനേജ് ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ ഇൻഫെക്റ്റഡ് അല്ലാത്ത ലോണ്ട്രി ആണെങ്കിൽ നമ്മൾ ക്ലിയർ ബാഗിൽ ഇട്ടതിന് ശേഷം നമ്മൾ ലോണ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് സെൻഡ് ചെയ്യും. പക്ഷേ ഇവിടെ നിങ്ങളോട് പ്രത്യേകമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇൻഫെക്റ്റഡ് ലോണ്ട്രി നിങ്ങൾ എങ്ങനെ മാനേജ് ചെയ്യും, എന്താണ് ചെയ്യുക? എസ്പെഷ്യലി നഴ്സിംഗ് ഹോമിലൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ ഹോസ്പിറ്റൽ സെറ്റിങ്സിലാണെങ്കിലും ഇൻഫെക്റ്റഡ് ലോണ്ട്രി എങ്ങനെയാണ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ഉറപ്പായിട്ടും എക്സ്പെക്റ്റ് ചെയ്യാവുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ് നമ്മുടെ ഈ ബോഡി ഫ്ലൂയിഡും ബ്ലഡ് സ്പില്ലേജും ലോണ്ട്രി മാനേജ്മെൻറ്റും ഒക്കെ. അപ്പോൾ നോക്കിയാലോ നമുക്ക് ലോണ്ട്രി മാനേജ്മെൻറ്റ് എങ്ങനെ ചെയ്യുന്നതെന്ന്. ആദ്യം സെയിം തന്നെ എല്ലാത്തിനും നമ്മൾ പ്രോപ്പർ PPE യൂസ് ചെയ്യണം. ഗ്ലൗസ്, ഏപ്രണൊക്കെ യൂസ് ചെയ്യുക. അതിനുശേഷം ഡു നോട്ട് ഹാൻഡിൽ ദി ഇൻഫെക്റ്റഡ് ലിനൻ മാനുവലി നമ്മൾ ഒരിക്കലും ഹാൻഡിൽ ചെയ്യാൻ പാടില്ല. യൂസ്ഡ് ലിനൻ ഷുഡ് നോട്ട് ബി പ്ലേസ്ഡ് ഇൻ ദി ക്ലീൻ ഏരിയ. യൂസ്ഡ് ആയിട്ടുള്ള ലിനനൊന്നും നല്ല ഏരിയയിൽ, ക്ലീൻ ഏരിയയിൽ കൊണ്ടുവന്ന് വെക്കാൻ പാടില്ല. ദി ഇൻഫെക്റ്റഡ് ലിനൻ ഷുഡ് ബി പ്ലേസ്ഡ് ഇൻ ദി ഓറഞ്ച് അലിഗിനേറ്റ് ബാഗ്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. സെപ്പറേറ്റ് നമ്മളൊരു ഓറഞ്ച് അലിഗിനേറ്റ് ബാഗിൽ എപ്പോഴും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഓറഞ്ച് അലിഗിനേറ്റ് ബാഗിലേക്ക് ഇട്ടിട്ട് മാത്രമേ നമ്മൾ അതിന് ശേഷം പുട്ട് ദി ലോണ്ട്രി ഇൻ ടു ദി റെഡ് ബാഗ്, ദെൻ സെൻഡ് ടു ദി ലോണ്ട്രി. ഇവിടെ പിന്നെ നമ്മളിപ്പോൾ ലോണ്ട്രി ഡിപ്പാർട്ട്മെൻറ്റിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിലും അവർക്കത് ഡയറക്റ്റ്ലി പിന്നെ മാനുവലി ഹാൻഡിൽ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഈ ഓറഞ്ച് അലിഗിനേറ്റ് ബാഗ് എന്ന് പറയുന്നത് വാട്ടർ സൊല്യൂബിൾ ആണ്. ഡയറക്റ്റ്ലി നമ്മൾക്ക് ലോണ്ട്രി മെഷീനിലേക്ക് ഇട്ടാൽ മതി കേട്ടോ.
അപ്പോൾ അതുകൊണ്ട് പ്ലേസ് ദ ഇൻഫെക്റ്റഡ് ലിനൻ ഇൻ ദി ഓറഞ്ച് അലിഗ്നേറ്റ് ബാഗ്, ദെൻ പുട്ട് ഇറ്റ് ഇൻ ദി റെഡ് ബാഗ് ആൻഡ് സെൻഡ് ടു ദി ലോണ്ട്രി ഡിപ്പാർട്ട്മെൻറ്റ്. ദെൻ നോർമലി യൂസ്ഡ് ലിനൻ ആണെങ്കിൽ നോ പ്രോബ്ലം, സെപ്പറേറ്റ്ലി ക്ലിയർ ബാഗിലിട്ടതിന് ശേഷം നമ്മൾ ലോണ്ട്രിയിലേക്ക് സെൻഡ് ചെയ്യുക. അതിന് കഴിഞ്ഞതിന് ശേഷം എല്ലാത്തിനും ഹാൻഡ് ഹൈജീൻ ഉണ്ട്, അതുകൂടി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇൻഫെക്ഷൻ കൺട്രോൾ സ്റ്റേഷനിനകത്ത് നിങ്ങൾക്ക് അല്ലെങ്കിൽ ഇൻഫെക്ഷൻ കൺട്രോളിൻ്റെ ഇപ്പോൾ ഇൻ്റർവ്യൂവിൽ ഇൻഫെക്ഷൻ കൺട്രോളാണ് നിങ്ങൾക്ക് ചോദിക്കുന്നതെങ്കിൽ ഈ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.